എല്ലാവർക്കും നമസ്കാരം. പലർക്കും ഉണ്ടാകുന്ന ഒരു അസുഖമാണ് ചുമ എന്ന് പറയുന്നത്. ഇത് എപ്പോഴും ആൾക്കാരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് തന്നെ ഇരിക്കും. ഇതിന് കുറച്ച് നാട്ടുവൈദ്യം നമ്മൾക്ക് നോക്കാം. പനിക്കൂർക്കയില 3 എണ്ണം, ഒരു ചുവന്നുള്ളി, ഒരു നുള്ള വരട്ടുമഞ്ഞൾ പൊടി, തേൻ ഇവയെല്ലാം കൂടി കൂട്ടിച്ചേർത്ത് തൊണ്ടയിൽ പുരട്ടുക. അപ്പോൾ ഇത് മാറിക്കിട്ടും. ദിവസവും തുളസി നീര് കഴിക്കുന്നത് ഇതിന് നല്ലതാണ്. ആടലോടകത്തിൻ്റെ ഇല വാട്ടി പിഴിഞ്ഞ നീര് കഴിക്കുന്നത് കഫത്തിന് എപ്പോഴും നല്ലതാണ്. ചുമ പെട്ടെന്ന് നിൽക്കും. ചെറിയ ഉള്ളിയും കൽക്കണ്ടവും രണ്ടും കൂടി ഇടിച്ച് അതിൽ നിന്ന് വരുന്ന വെള്ളം ദിവസവും 4 നേരം കൊടുക്കുക. വെളുത്തുള്ളി നീര് 1 ടീസ്പൂൺ, ഇഞ്ചി നീര് 1 ടീസ്പൂൺ, ചെറുനാരങ്ങ 1 ടീസ്പൂൺ, ഇത് 3 കൂടി ചേർത്തതിന് ശേഷം അതിൽ 3 ടീസ്പൂൺ തേൻ ചേർക്കുക. ഇത് ദിവസവും 6 നേരമായിട്ട് കഴിക്കുക. ചുമ, കഫം എല്ലാം മാറിപ്പോവും. ആടലോടകത്തിൻ്റെ ഇല വെള്ളം തിളപ്പിച്ച് കുടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാലും ചുമ പൂർണ്ണമായിട്ടും മാറുന്നതാണ്. ഗർഭിണിയായിട്ടുള്ള പശുവിൻ്റെ മൂത്രം കൊടുക്കുന്നതും വളരെ നല്ലതാണ്. അതേപോലെ തന്നെ മാതള നാരങ്ങത്തോട് വായിലിട്ട് ചവച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാലും ചുമയ്ക്ക് വളരെ നല്ലതാണ്. ഇരട്ടി മധുരവും ഇതേപോലെ വായിലിട്ട് ചവച്ചുകൊണ്ടിരിക്കാം. മഞ്ഞൾ, വെളുത്തുള്ളി ചതച്ചത്, ഉപ്പ്, പപ്പായ ഇല ഇത് എല്ലാം ഇട്ട് തിളപ്പിച്ച് ആവി പിടിച്ചു കഴിഞ്ഞാലും ചുമയ്ക്ക് വളരെ നല്ലതാണ്. ഉലുവ വറുത്ത് പൊടിച്ച് തേനിൽ ചേർത്ത് കഴിക്കുന്നതും വളരെ നല്ലതാണ്. പനിക്കൂർക്കയുടെ ഇല 5 എണ്ണവും, കരിഞ്ജീരകം 1 ടീസ്പൂൺ, ഇത് രണ്ടും കൂടി ചേർത്ത് നന്നായി വെള്ളം തിളപ്പിച്ച് ഇടയ്ക്കിടയ്ക്ക് കുടിക്കുക. കഫം പോകും. കരിഞ്ജീരകം, ഇഞ്ചിയിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുക. ചോറ് കഴിക്കുന്ന സമയത്ത് രസം കൂട്ടി ഊണ് കഴിക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയും അരച്ച് നാരങ്ങാ നീരും തേനും ചേർത്ത് കഴിക്കുക. പപ്പായ ഇലയും പച്ചമഞ്ഞൾ ചതച്ചതും കൂടി ഇട്ട് തിളപ്പിച്ച വെള്ളം ആവി പിടിക്കുക. ചുമ വരുന്ന സമയത്ത് 10 കുരുമുളക് എടുക്കുക. 1 കുരുമുളക് തിന്നുക, നല്ല ചൂടുള്ള വെള്ളം കുടിക്കുക. അങ്ങനെ 10 കുരുമുളകും നല്ല ചൂടുള്ള വെള്ളവും കുറേശ്ശെ കുടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചുമ പെട്ടെന്ന് മാറും. തൊണ്ടവേദനയും മാറുന്നതാണ്. പനിക്കൂർക്കയിലും തുളസി ഇലയും തീയിൽ വാട്ടിപ്പിഴിഞ്ഞ് ആ നീര് കൊടുക്കുക. നെറുകിൽ 2-3 തുള്ളി തിരുമുക. ചെറിയ കുട്ടികൾക്കുള്ള ചുമയിൽ രാസ്നാദി പൊടിയിൽ പനിക്കൂർക്ക ഇല വാട്ടിപ്പിഴിഞ്ഞ് നെറുകിൽ പിടിക്കുക. പനിക്കൂർക്ക, തുളസി ഒക്കെ ഇട്ട് തിളപ്പിച്ച ആറിയ വെള്ളത്തിൽ കുളിപ്പിക്കുക. അതേപോലെ തന്നെ ഇതിൻ്റെ ആവി കൊടുക്കുക. 2-3 വലിയ ഉള്ളി അതിൻ്റെ നീര് എടുക്കുക. എന്നിട്ട് അതിൽ ഒരു നാരങ്ങ നീരും ചേർക്കുക. എന്നിട്ട് അല്പം ചൂടാക്കിയതിന് ശേഷം 30 ml വീതം 3 മണിക്കൂറിന് ഇടവിട്ട് കൊടുക്കുക. ദിവസവും തുളസി തിളപ്പിച്ച വെള്ളം കൊടുക്കണം. 30 ml മുയൽച്ചെവിൻ്റെ നീരിൽ 1 നുള്ള് ഇന്ദുപ്പ് ചേർത്ത് 2 നേരം വെച്ച് 3 ദിവസം കൊടുക്കുക. കരിഞ്ജീരകം പൊടിച്ച് തുണിയിൽ കെട്ടി മൂക്കിൽ വലിക്കുക. 2 സ്പൂൺ കുരുമുളക് പൊടിച്ചതും ചുക്കും സമം പൊടിച്ച് തേനിൽ ചാലിച്ച് 4-5 തവണ കഴിക്കുക. 2-3 ഉറിഞ്ചിക്ക എന്ന് പറയുന്ന സാധനം, അല്ലെങ്കിൽ സോപ്പ് നട്ട് എന്ന് പറയുന്ന സാധനം ചതച്ച് ഒരു 1/2 ഗ്ലാസ് ശുദ്ധവെള്ളത്തിലിട്ട് വയ്ക്കുക. അതിൽ 1 നുള്ള് കുരുമുളക് പൊടിയും 1 നുള്ള് ചുക്കുപൊടിയും ഇട്ടതിന് ശേഷം രാത്രി മുഴുവൻ അങ്ങനെ വയ്ക്കുക. രാവിലെ അതിൽ നിന്ന് ഒരു 6 തുള്ളി വീതം 2 മൂക്കിലും ഒഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ കഫങ്ങളെല്ലാം തന്നെ പുറത്തു പോകുന്നതാണ്. സൈനസിറ്റിസ്, അതേപോലെ തന്നെ തലയിൽ ഭാരം, ഇതെല്ലാം ഈ ഒരൊറ്റ പ്രയോഗം കൊണ്ട് തന്നെ മാറുന്നതാണ്. തുളസിയില, പനിക്കൂർക്കയില, ചുക്ക്, ഇഞ്ചി, കുരുമുളക്, കൊച്ചുള്ളി ഇതെല്ലാം ഇട്ട് വെള്ളത്തിൽ നല്ലപോലെ തിളപ്പിച്ചതിന് ശേഷം അതിൽ ശർക്കര ചേർത്ത് കുടിക്കുക. ആടലോടകത്തിൻ്റെ ഇല, പനിക്കൂർക്കിൻ്റെ ഇല, തുളസിയില ഇതിൽ അല്പം ഉപ്പും ഇട്ട് നല്ലപോലെ വെള്ളത്തിൽ തിളപ്പിച്ച് ആവി പിടിക്കുക. കഫം പോകുന്നതാണ്, ചുമ നിൽക്കുന്നതാണ്. ചെറിയുള്ളി നീരിൽ തേൻ ചേർത്ത് കുറേ പ്രാവശ്യം കഴിക്കുക. തിപ്പലിയും കുരുമുളകും വെറ്റില ഇവ 3 കൂടി ചേർത്ത് ചവച്ച് കഴിക്കുക. ആടലോടകത്തിൻ്റെ ഇല, പനിക്കൂർക്കയില, ചുവന്നുള്ളി ഇത് 3ഉം ആവിയിൽ വാട്ടിയതിന് ശേഷം നീരെടുത്ത് കൽക്കണ്ടം ചേർത്ത് കഴിക്കുക. ചുവന്നുള്ളിയും ശർക്കരയും കൂടി ചവച്ചെറുക്കുക. ഇതിൽ ഏറ്റവും നല്ലത് ആടലോടകത്തിൻ്റെ ഇലയുടെ പ്രയോഗം തന്നെയാണ്. ഏത് തരം ചുമകൾക്കും വളരെ ഉത്തമമാണ് ആടലോടകത്തിൻ്റെ ഇലയുടെ പ്രയോഗം. അതിൻ്റെ സ്വരസം, അതേപോലെ തന്നെ അതിന് കഷായം വെച്ച് കുടിക്കുക, ഇവയെല്ലാം ചെയ്യുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് ചുമ നിൽക്കുന്നതാണ്. ചുമയ്ക്ക് ഏറ്റവും നല്ലത് എൻ്റെ അഭിപ്രായത്തിൽ ആടലോടകത്തിൻ്റെ ഇല തന്നെയാണ്.
ഒരു വെറ്റില, 2 പനിക്കൂർക്കയില, അല്പം തുളസി, അല്പം ജീരകം, 2 കുരുമുളക് ചേർത്ത് തിളപ്പിച്ച് പതിവായിട്ട് കഴിക്കുക. 30 ml ചെറിയ ആടലോടകത്തില നീരിൽ 20 ml ഇഞ്ചി നീരും 1 ടീസ്പൂൺ തേനും ചേർത്ത് വെറും വയറ്റിൽ 3 ദിവസം കഴിക്കുക. തേൻ, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇവ സമം എടുത്ത് കുഴച്ച കുപ്പിയിൽ വയ്ക്കുക. ചുമയ്ക്കുന്ന സമയത്ത് ഇത് കുറേശ്ശെയായിട്ട് നാവിൽ തേക്കുക. ഇത് 3ഉം ശുദ്ധമായിരിക്കണം. 1 സ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 നാരങ്ങാ നീരും തുല്യ അളവിൽ തേനും ചേർത്ത് പല പ്രാവശ്യമായിട്ട് 2-3 ദിവസം കഴിക്കുകയാണെങ്കിൽ ചുമ പരിപൂർണമായിട്ടും മാറുന്നതാണ്. മുയൽച്ചെവിയൻ വാട്ടിപ്പിഴിഞ്ഞ നീര് ചെറുതേനിൽ കൊടുക്കുക. ചുവന്നുള്ളിയും അതേപോലെ തന്നെ ചെയ്യാവുന്നതാണ്. ചുക്ക്, ജീരകം, കുരുമുളക്, തിപ്പലി, പനങ്കൽക്കണ്ടം ഇവ സമം 10 ഗ്രാം എടുത്ത് നന്നായി പൊടിച്ച് സൂക്ഷിക്കുക. ഇടയ്ക്കിടയ്ക്ക് അതിനെ കഴിക്കുക. ചുമ നിൽക്കുന്നതാണ്. 1 നുള്ള് ചുക്കുപൊടി, ജീരകപ്പൊടി, 1 നുള്ള് പഞ്ചസാര, തേൻ ഇവ മിക്സ് ചെയ്ത് 3 നേരം കഴിക്കുക. 1 നാരങ്ങ പിഴിഞ്ഞ നീരിൽ സമം തേൻ ചേർത്ത് രാവിലെ വെറും വയറ്റിൽ 3 ദിവസം കുടിക്കുക. 50 ഗ്രാം തിപ്പലിയും 50 ഗ്രാം കുരുമുളകും നന്നായി പൊടിച്ച് ഇഞ്ചി തോല് കളഞ്ഞ് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി വയ്ക്കുക. കുറച്ച് ശർക്കരയും ചെറിയ കഷ്ണങ്ങളാക്കി വയ്ക്കുക. 2 മണിക്കൂർ കൂടുമ്പോൾ കുറച്ച് ശർക്കരയും ഇഞ്ചി കഷ്ണങ്ങളും കുറേശ്ശെയായിട്ട് ചവച്ചരച്ച് തിന്നുക. ഏത് ചുമയും മാറുന്നതാണ്. ആടലോടകത്തിൻ്റെ ഇല കുരുമുളക് ചേർത്ത് അരച്ച് ദിവസവും കഴിക്കുക. രാത്രി കിടക്കുന്ന സമയത്ത് ചുവന്നുള്ളി ഉപ്പും കൂട്ടി കഴിക്കുക. അത് ചവച്ചരച്ച് തിന്നണം. രാത്രിയിലുണ്ടാകുന്ന ചുമ മാറും. രാവിലെ വെറും വയറ്റിൽ ഇളം ചൂടുവെള്ളത്തിൽ ചെറുനാരങ്ങാ നീര് ചേർത്ത് കഴിക്കുക. തൊട്ടവാടി, ചുക്ക്, കുരുമുളക്, വെളുത്തുള്ളി ചേർത്ത് അരിയിട്ട് കഞ്ഞി വെച്ച് 3 ദിവസം കഴിക്കുക. ഇത് വളരെ നല്ല മരുന്നാണ്. ചുമ വരുന്ന സമയത്ത് 1 കഷ്ണം ഇഞ്ചി വായിലിട്ട് പതുക്കെ പതുക്കെ അതിൻ്റെ നീരിറക്കുക. ഇരട്ടി മധുരം, ചുക്ക്, തിപ്പലി ഇവ സമം പൊടിച്ച് തേനിൽ ചാലിച്ച് അല്പാൽപമായിട്ട് നക്കി കഴിക്കുക. ചുക്ക്, കുരുമുളക്, തുളസിയില ഇവ ചേർത്ത് കാപ്പി വെച്ച് കഴിക്കുക. ഇതിന് നല്ല ഒരു കാപ്പി ഉണ്ടാക്കി കഴിക്കാം. ചുക്ക്, ചെറിയ ഉള്ളി, മല്ലി ചതച്ചത്, തുളസിയില 1 പിടി, കുരുമുളക് 10 എണ്ണം, പേരിയുടെ ഇല, പനിക്കൂർക്കയുടെ ഇല 6 എണ്ണം, 4 ഏലക്കായ് എന്നിവയെല്ലാം ചേർത്ത് ചതച്ച് കാപ്പിപ്പൊടി, ശർക്കര ചേർത്ത് കാപ്പി ഉണ്ടാക്കി ചൂടോടുകൂടി കുടിക്കുക. ചുമയ്ക്ക് ഇത്രയധികം നാട്ടുവൈദ്യമുള്ളപ്പോൾ എന്തിനാണ് ആവശ്യമില്ലാതെ വിഷമരുന്നുകൾ സേവിക്കുന്നത്? ഇവയിലൂടെ നിങ്ങളുടെ ചുമ പരിപൂർണമായിട്ട് മാറുന്നതാണ്. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ബാക്കിയുള്ളവരുമായിട്ട് ഷെയർ ചെയ്യുക. വന്ന രോഗം മാറാനും രോഗം വരാതിരിക്കാനും വേണ്ടി ആയുർവേദ, സിദ്ധ, ഹോമിയോ, യുനാനി, പ്രകൃതി ചികിത്സ തുടങ്ങിയ ചികിത്സാ സമ്പ്രദായങ്ങൾ മാത്രം സ്വീകരിക്കുക. പാലും പാലുൽപ്പന്നങ്ങളും ഉപേക്ഷിക്കുക. നോൺ വെജിറ്റേറിയൻ ഭക്ഷണം പരിപൂർണമായിട്ടും ഉപേക്ഷിക്കുക.